ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 15 അധ്യായങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് 16ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. അപ്പൊ ദേവാസുര ഭാവങ്ങൾ എന്നുള്ള 16ാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ദേവം അസുരം അങ്ങനെയുള്ള 2 കാറ്റഗറിയിൽ പെട്ട ഗുണങ്ങളെ പറ്റിയിട്ടാ പറയണത്. ദൈവികമായിട്ടുള്ള ഗുണങ്ങളുള്ളവര് ഒരു വിഭാഗം ആസുരികമായിട്ടുള്ള ഗുണങ്ങൾ കൈവശമുള്ളവര്. അപ്പോ ദൈവികമായ ഗുണങ്ങളുള്ളവര് ക്രമേണ ഭഗവാനോട് അടുക്കും. ആസുരികമായ ഗുണങ്ങളാണെങ്കിലോ, ഗുണങ്ങൾ എന്ന് പറയാൻ പറ്റില്ല അല്ലെ, അത് ദോഷങ്ങളാന്നാ പറയാ. എന്നാലും ഭഗവാൻ ഇവിടെ ആസുരിക ഗുണം എന്നാ പറയണേ. അപ്പൊ അവര് മായയില് പെട്ടുഴലും എന്നാണ്, അധോഗതിയിലേക്ക് പോകും ആസുരീകം ഉള്ളവര്. അപ്പോ ഏതെല്ലാമാണ് ഈ ഗുണങ്ങൾ എന്ന് വ്യക്തമാക്കുന്നതോടൊപ്പം ദൈവിക ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ ആസുരിക ഗുണങ്ങളൊക്കെ ഒഴിവാക്കുന്നതിനും ശ്രമിക്കണം എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ദൈവിക സമ്പത്ത് എങ്ങനെയാ ഈ സമ്പത്താക്കിയിട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കണത് അല്ലേ? ഇപ്പൊ ദൈവിക സമ്പത്ത് എന്ന് പറഞ്ഞാല് അത് പല അനവധി ജന്മങ്ങളിലായിട്ട് നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള സമ്പത്ത് തന്നെയാ. നമ്മുടെ ഈ കർമ്മവാസനകളൊക്കെ അനുസരിച്ച് കർമ്മം ചെയ്തിട്ട് അതിനനുസരിച്ച് സ്വഭാവം രൂപീകരിക്കുക, ശീലങ്ങൾ ഉണ്ടാവും അല്ലേ? അങ്ങനെ സ്വഭാവമായി മാറും. അങ്ങനെയാണ് നമുക്ക് ഇതൊക്കെ ആർജിച്ച് വരുന്നത്. പല ജന്മങ്ങളിലായിട്ട് കൂട്ടി വെച്ച് അങ്ങനെ ദൈവിക സമ്പത്ത് ഉണ്ടാക്കുക. അല്ലെങ്കിൽ ആസുരിക സമ്പത്ത് വരണവരും ഉണ്ട്. അപ്പൊ ദൈവികമായതിനെയാണ് നമ്മൾ വളർത്തേണ്ടത്, ആസുരികമായതിനെ നശിപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ വേണം ഭഗവാനോട് ചേരാൻ. ദൈവിക സമ്പത്ത് ഏതെല്ലാമാണ് എന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പോകാം നമുക്ക് 16ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. അധ്യായത്തിൽ 16നെ 3 വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. 1 മുതൽ 6 വരെ ശ്ലോകങ്ങള് ദൈവിക ഭാവവും ആസുരിക ഭാവവും എങ്ങനെയാണ് പറയും. 7 മുതൽ 20 വരെ ശ്ലോകങ്ങളില് ആസുരിക സ്വഭാവത്തിനെ വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഭഗവാൻ പറയാണ്. അത് എന്തിനാണെന്ന് വെച്ചാല് അത് നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് അതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത് ഭഗവാൻ അത് വിവരിച്ച് പറഞ്ഞു തരുവാണ്. പിന്നെ 21 മുതൽ 24 വരെ ശ്ലോകങ്ങള് തെരഞ്ഞെടുക്കുക. പരമോന്നത ലക്ഷ്യസ്ഥാനത്തേക്ക് രക്ഷപ്പെടാൻ നമ്മൾ ഏത് വഴിയാണ് തെരഞ്ഞെടുക്കേണ്ടത്
അത് നമുക്ക് തീരുമാനിക്കാം അല്ലെ. നമ്മളിപ്പോ ഒരു ജംഗ്ഷനിലാ, റെയിൽവേ ജംഗ്ഷനിലാ നിക്കണേ, എങ്ങോട്ട് പോകണം എന്നുള്ളത് ടിക്കറ്റ് എടുത്ത് നമുക്ക് തീരുമാനിച്ച് പോകാം അല്ലെ. ജംഗ്ഷനിലാവുമ്പോ അപ്പൊ നമുക്ക് തീരുമാനിക്കാം ഉന്നതമായിട്ടുള്ള ജന്മങ്ങളാണോ അടുത്ത് വേണ്ടത്, അതോ നീച യോനിയിലാണോ ഇനി അടുത്തത് ജനിക്കേണ്ടത്, അതോ ഭഗവത് ധാമത്തിലേക്കാണോ ചെല്ലേണ്ടത്. അതൊക്കെ നമ്മുടെ ഇഷ്ടം അല്ലെ, നമ്മൾക്ക് അതിന് അനുസരിച്ച് പരിശ്രമിക്കാം. അപ്പൊ അതിനുള്ള ഒരു ചാൻസ് ആണ് ഇപ്പൊ ഈ മനുഷ്യ ജന്മം എന്നുള്ളത്. അപ്പൊ അത് നമ്മൾ വേണ്ട വിധത്തില് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. അധ്യായം 16 സംഗ്രഹം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഭൗതിക പ്രപഞ്ചമാകുന്ന അരയാൽ വൃക്ഷത്തെ പറ്റി വിവരിച്ചുവല്ലോ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ വൃക്ഷത്തിന്റെ മുകളിലെ ശുഭകരമായ ദിവ്യശാഖകളെയും താഴത്തെ ആസുരിക ശാഖകളെയും പോഷിപ്പിക്കുന്നു. മുകളിലുള്ളത് ദൈവിക ശാഖകൾ ദിവ്യശാഖകൾ എന്നൊക്കെ പറയാം. താഴെയുള്ളത് ആസുരിക ശാഖകളായിട്ട്. കാരണം അവിടെ അസുര ഗുണമുള്ളവര് ആണ് അത് അവിടെ കൂടുതൽ ഉണ്ടാവുക. അവരാണ് ആ ഭാഗത്തുള്ള ഇതിനെ വൃക്ഷത്തിന്റെ ചില്ലകളെ പോഷിപ്പിക്കുന്നത്. അവിടെ ജീവാത്മാക്കളുടെ പുണ്യപാപ കർമ്മങ്ങളെ ആ അരയാൽ വൃക്ഷത്തിന്റെ വേരുകൾ എന്ന് പറയുന്നു. 16-ാം അധ്യായം വൃക്ഷത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ദൈവിക ഗുണങ്ങളെ വിശദീകരിക്കുന്നുണ്ട്. ആസുരിക ഗുണങ്ങളെ കുറിച്ചും മരത്തിന്റെ താഴേക്ക് നിഴൽ ഒടുവിൽ നരകത്തിലേക്കും നയിക്കുന്ന മാനസികാവസ്ഥയെയും അധ്യായം 16-ൽ വിശദീകരിക്കും. അപ്പൊ വിഭാഗം 1 ദൈവിക ഭാവം ആസുരിക ഭാവം എന്നുള്ള ഒന്നാമത്തെ വിഭാഗത്തിലേക്ക് പോകുമ്പോൾ 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങളില് ദൈവികമായിട്ടുള്ള സമ്പത്ത് ഏതെല്ലാമാണ് എന്ന് ഭഗവാൻ പറയുന്നതാണ്. ദൈവികമായ 26 സ്വഭാവ വിശേഷതകൾ ഭഗവാൻ കൃഷ്ണൻ പട്ടികപ്പെടുത്തുന്നു. അപ്പോ ആൽമരത്തിൽ ഒരാൾ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഗുണങ്ങൾ അത് ഏതൊക്കെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധസ്ത്യാഗ ശാന്തിരപൈശുനം ദയാഭൂതേഷ്വലോലുപ്തും മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാധൃതി ശൗച മദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദേവീമഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അതായത് ഭയമില്ലാത്ത അവസ്ഥ അല്ലെ. ഭഗവാനിൽ ശരണം പ്രാപിച്ചാ ഭയം വേണ്ട അല്ലെ. അല്ലാത്തവർക്ക് ഭയാണ്. എന്തുണ്ടായാലും സമ്പത്തുണ്ടായ കള്ളനെ ഭയം അല്ലെ. അതുപോലെ സൗന്ദര്യം ഉണ്ടായാല് ജരാനരകൾ വന്ന് സൗന്ദര്യം നശിക്കുമോ ഭയം അല്ലെ. കായബലം ഉള്ളവർക്ക് എന്താണ്, വേറൊരു ശക്തിമാൻ വന്നിട്ട് എന്നെ തോൽപ്പിക്കോ ഭയം. അങ്ങനെ എപ്പോഴും ഭയാണ് അല്ലെ ഏത് ഫീൽഡിലും. പക്ഷെ ഭഗവാനെ നമ്മൾ മുറുകെ പിടിച്ചാലോ, ഭഗവാന്റെ കാൽപാദങ്ങളിൽ മുറുകെ പിടിച്ചാൽ പിന്നെ നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി അല്ലെ. നമ്മുടെ ശുദ്ധി കൽമഷങ്ങളൊക്കെ നീങ്ങിയിട്ടുള്ള ഒരു പ്യുവറായിട്ടുള്ള ഒരു അവസ്ഥ. ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ അല്ലെ. ആധ്യാത്മജ്ഞാന സമ്പാദനത്തിനുള്ള പരിശ്രമമൊക്കെ ഉണ്ടാവുക. ദാനം നമുക്കറിയാം. ആത്മനിയന്ത്രണം നമുക്കറിയാം അല്ലെ. ഇന്ദ്രിയ മനോ നിയന്ത്രണമൊക്കെ വേണം. യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം ഒക്കെ നമുക്കറിയാം അല്ലെ. ലാളിത്യം, സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്. അഹിംസ എന്ന് പറഞ്ഞാല് മറ്റൊരു ജീവിയുടെയും ഉന്നതിയെ തടയാത്തക്ക രീതിയിൽ ഒരു പ്രവൃത്തിയും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവരുത്. പിന്നെ സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ് അല്ലെ. പരദൂഷണം നമ്മൾ ചെയ്യണ്ട. സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ അല്ലെ. അത്യാഗ്രഹം ഒന്നിലും വേണ്ട. മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം അല്ലെ. ഭഗവാനില് ഭഗവത് ഭക്തി സേവനത്തില് ഉറച്ചു നിൽക്കുക സ്ഥിരനിശ്ചയത്തോടെ. കുറച്ച് വിഷമം ഉണ്ടാവും അല്ലെ. ആദ്യമൊക്കെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്നൊക്കെ പറയുമ്പോ കുറച്ചുകൂടെ ഉറങ്ങണം എന്നൊക്കെ തോന്നും. പിന്നീട് അതൊരു ശീലാവും അല്ലെ. അപ്പൊ സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള മാഞ്ചയില്ലായ്മ,
അപ്പൊ എല്ലാവരും എന്നെ പറ്റി സ്തുതിച്ചു പറയണം, അല്ലെ, പുകഴ്ത്തി പറയണം എന്നൊക്കെയുള്ള ആഗ്രഹം, അത് വേണ്ട. ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങൾ എന്ന് പറയാണ് ഭഗവാൻ. 26 ഗുണങ്ങൾ പറഞ്ഞു. ആർജവം, സ്ട്രെയിറ്റ് ഫോർവേഡ് ആവുക, അല്ലെ, അപ്പോ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ പറഞ്ഞു. ദിവ്യ ഗുണജാതരായവരെ പറ്റി അഥവാ ദൈവിക പ്രവണതയുള്ളവരെ പറ്റി പറയുമ്പോൾ അഭിജാത എന്ന പദം ഉപയോഗിച്ചത് ശ്രദ്ധേയമാണ്. ദൈവികതയാർന്ന ചുറ്റുപാടുകളിൽ സന്താനോത്പാദനം നടത്തുന്നതിനെയാണ് വൈദിക ഗ്രന്ഥങ്ങൾ ഗർഭാധാന സംസ്കാരം എന്ന് പറയുന്നത്. ഇപ്പൊ ഗർഭാധാന സംസ്കാരം ഉണ്ടല്ലേ, ഷോഡശ സംസ്കാരങ്ങൾ ഉണ്ട് അല്ലേ സനാതന ധർമ്മത്തില്. അതൊക്കെ ഒരാളുടെ ശുദ്ധീകരണ പ്രക്രിയയാണ് ഒരാളുടെ ജീവിതത്തിൽ നടത്തേണ്ടുന്ന. അപ്പൊ അതില് ഗർഭാധാനം എന്നുള്ള ഒരു സംസ്കാരം ഉണ്ട്. സന്താന ഉത്പാദനം ദൈവികതയാർന്ന ചുറ്റുപാടുകളിൽ എങ്ങനെ നടത്തണം, അതാണ് അങ്ങ് വൈദിക ഗ്രന്ഥങ്ങള് പറഞ്ഞു തരുന്നുണ്ട്. ദൈവിക ഗുണങ്ങളോട് കൂടിയ പുത്രൻ ജനിക്കണമെങ്കിൽ അച്ഛനമ്മമാർ സാമൂഹ്യ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടുന്ന 10 നിയമങ്ങൾ അനുസരിച്ചിരിക്കണം. മനുഷ്യന്മാര് സാമൂഹിക ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട 10 നിയമങ്ങളുണ്ട്. അതൊക്കെ അച്ഛനമ്മമാര് അനുസരിച്ചിരിക്കണം. ഏതിന്? പുത്രൻ ജനിക്കണം, നല്ല പുത്രൻ ജനിക്കണം എന്നുണ്ടെങ്കിൽ. ആസുരീ ഗുണങ്ങൾ പറയാണ് 4-ാമത്തെ ശ്ലോകം. ദംഭോദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഗർവ് അല്ലെ, കാട്ടാൻ വേണ്ടി എന്താ പറയാ, പത്രാസ് കാണിക്കുക അല്ലെ, മേനി നടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അഹങ്കാരം, ഞാൻ വലിയവൻ എന്ന. അഭിമാനം എന്ന് വെച്ചാൽ മിഥ്യ അഭിമാനം അല്ലെ, എല്ലാവർക്കും അഭിമാനം വേണം, പക്ഷെ വല്ലാണ്ട് ഞാൻ വലിയ കേമൻ എന്ന നാട്യം. ക്രോധം, പാരുഷ്യം അല്ലെ, പരുഷമായിട്ട് എല്ലാവരോടും പെരുമാറും. അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. മതയാനയുടെ പോലെ അങ്ങനെയുള്ളവരെ അല്ലെ ഭയപ്പെടണം, അങ്ങനെയുള്ളവരെ കണ്ടാല്. ഈ ശ്ലോകം നരകത്തിലേക്കുള്ള രാജവീതിയെ ചിത്രീകരിക്കുന്നു. അപ്പൊ നരകത്തിലേക്ക് പോവാനുള്ള ആ രാജപാത തുറക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തൊക്കെ വേണം? ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് നരകത്തിൽ പോവാല്ലേ. അവിടെ വാതിൽ ഇങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ടാവും. മാതൃഗർഭങ്ങളിൽ നിന്ന് ശരീരം ഉളവാകുന്നതോടുകൂടി തന്നെ ആർജിക്കപ്പെടുന്നവയാണ് ഈ ആസുര ഗുണങ്ങൾ. വളരും തോറും ഈ ദുർഗുണങ്ങൾ കൂടുതൽ വെളിപ്പെടുകയും ചെയ്യും. ഇപ്പൊ നമ്മള് ജനിക്കുന്നതോടുകൂടി തന്നെ ആർജിച്ചു കിട്ടുന്നതാണ് ഈ ആസുരഭാവങ്ങളൊക്കെ. വളരും തോറുമോ അത് കൂടുതലായിട്ട് വെളിപ്പെട്ടു വരികയും ചെയ്യും. ദുർഗുണങ്ങളാ അല്ലെ, സദ്ഗുണങ്ങളല്ല. ആസുരികള് മായാ വലയത്തിൽപ്പെട്ട് ഉഴലാണ് ചെയ്യണേ എന്നാണ് 5-ാമത്തെ ശ്ലോകം. ദൈവീ സമ്പദ് വിമോക്ഷായ നിബന്ധായ ആസുരീമത മാശുജ സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. പറയാണ്, അഭൗതികമായിട്ടുള്ള ദൈവികമായിട്ടുള്ള ഗുണങ്ങള് മുക്തിക്ക് ഉതകുന്നതാണ്. ആസുരമായിട്ടുള്ളതോ ബന്ധന കാരണമാണ്. പറയാണ്, ഇപ്പൊ അർജുന, നീയാണെങ്കിലോ നീ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ്, അതുകൊണ്ട് നിനക്ക് പേടിക്കണ്ട എന്ന് പറയാണ്. എല്ലാ സൃഷ്ടികളിലും ഈ 2 വിഭാഗവും ഉണ്ടാവും. ആസുരപ്രകൃതിയോടെ ജനിച്ചവനല്ല നീ എന്ന് പറഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ ധൈര്യപ്പെടുത്തുന്നു. യുദ്ധത്തിൽ ഏർപ്പെട്ടു എന്നത് അർജുനന്റെ ആസുര സ്വഭാവത്തെയല്ല വെളിപ്പെടുത്തുന്നത്. ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ അമ്പെയ്യുന്ന കൃത്യം ദിവ്യമാണെന്ന് പറയപ്പെടുന്നു. ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ആസുര സ്വഭാവം. അതിന് അർജുനന് വിഷാദിക്കാൻ ഒരു കാരണവുമില്ല. ഇപ്പൊ അർജുനന് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ക്ഷത്രിയന്റെ സ്വധർമ്മമാണ് ചെയ്യണേ അല്ലെ, ധാർമ്മികമായിട്ട് യുദ്ധം ചെയ്യുക. അതും ഭഗവാന്റെ നിർദ്ദേശത്തിലെ ഭഗവാനിൽ മനസ്സ് വെച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണ്. അതുകൊണ്ട് ബന്ധനമൊന്നും ഉണ്ടാവില്ല എന്ന് പറയാണ്. അധർമ്മ പ്രവൃത്തി ചെയ്യുക, അതുപോലെ സത്യധർമാചാരവും സദാചാരവും പരിശുദ്ധിയും ഒന്നും കാണില്ല അല്ലെ ആസുര സ്വഭാവികളുടെ അടുത്ത്.
ഇപ്പോ വേദോക്ത ധർമ്മം അനുഷ്ഠിക്കുന്ന ഒരു കൂട്ടര് മറ്റൊരു കൂട്ടര് അതിന് വിപരീതമായിട്ട് ചെയ്യാം അല്ലെ. അപ്പൊ ആസുരികള് തമോ ഗുണികളെ പോലെ തന്നെയാണ് എല്ലാ സൃഷ്ടികളിലും ഉണ്ടാവും അല്ലെ. രണ്ട് ഗുണത്തിലും രണ്ട് വിഭാഗത്തിലും. അതാ അവിടെ പറയണേ. ദൗ ഭൂതസർഗൗ ലോകേസ്മിൻ ദൈവ ആസുരയേവച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥമേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെപ്പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ. ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പോ ദൈവിക ഗുണങ്ങള് 26 ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി ഡീറ്റെയിൽ ആയിട്ട് ആസുരി ഗുണങ്ങളാ പറയാൻ പോണത്. എന്തിനാണ്? അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അതിനെയൊക്കെ ഒഴിവാക്കിയെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് വിശദമായിട്ട് ഭഗവാൻ അത് പറഞ്ഞു തരുന്നത്. ആധികാരിക ധർമ്മഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിലായിരിക്കണം ഒരാളുടെ പ്രവൃത്തി. ഇതിനെ ദിവ്യമായ മനോഭാവം എന്ന് പറയും. ഇപ്പൊ ആധികാരികമായ ധർമ്മഗ്രന്ഥങ്ങൾ ഉണ്ട് അല്ലേ. നമുക്ക് ശ്രീമദ് ഭാഗവതം ഉണ്ട്, ഭഗവത്ഗീത ഉണ്ട് അല്ലെ. അതൊക്കെ നമ്മള് അതിന്റെയൊക്കെ വെളിച്ചത്തില് എന്ന് വെച്ചാൽ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുക. അങ്ങനെ വേണം. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാ ദിവ്യമായിട്ടുള്ള മനോഭാവം ഉണ്ടാവും. വേദോക്ത പ്രമാണങ്ങളായ ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് ആസുര സ്വഭാവികള്. അപ്പൊ വേദോക്ത പ്രമാണങ്ങളെ ഒന്നും അനുസരിക്കില്ല. തന്നിഷ്ടപ്രകാരം അല്ലെ, തനിക്ക് തോന്നുന്ന പോലെ പ്രവർത്തിക്കും ആസുരി സ്വഭാവികള്. നാമത്തെ വിഭാഗം ആസുരികള് തമോ ഗുണത്തിൽ പെട്ടവരെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അതുപോലെ പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനവിദുരാസുര ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ എന്താണ് അവർക്ക് ഇല്ലാത്ത? ഈ എന്ത് ചെയ്യണമെന്ന് അറിയില്ല അല്ലെ. ചെയ്യരുതാത്ത കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ വിശുദ്ധി ഉണ്ടാവില്ല അവർക്ക്, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല ആരോടും, പിന്നെ സത്യസന്ധതയും ഉണ്ടാവില്ല. കുളി, പല്ലുതേപ്പ്, വസ്ത്രം മാറ്റൽ മുതലായവ പതിവായി ചെയ്ത് ശരീരം ശുദ്ധമാക്കി വെക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കണം. അതത്രേ ബാഹ്യശുദ്ധി. അപ്പൊ നമുക്കറിയാം അല്ലെ, ബാഹ്യമായിട്ട് ശൗചം എങ്ങനെയാണ് ചെയ്യുക. ആന്തരശുദ്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി എപ്പോഴും ഭഗവാന്റെ തിരുനാമങ്ങൾ സ്മരിക്കുകയും മഹാമന്ത്രം ജപിക്കുകയും വേണം എപ്പോഴും അല്ലെ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം അതൊക്കെ എപ്പോഴും വേണം. അപ്പോൾ അന്തരശുദ്ധി ഉണ്ടാവും. ഈ രണ്ടു തരം ശുചിത്വത്തെയും ആസുര സ്വഭാവികൾ ഇഷ്ടപ്പെടുകയോ അനുസരിക്കുകയോ ചെയ്യുന്നില്ല. ആസുര സ്വഭാവികൾക്ക് ഇത് രണ്ട് ടൈപ്പ് ശൗചവും ഉണ്ടാവില്ല എന്നാണ്. എട്ടാമത്തെ ശ്ലോകം. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യ കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ആസുര സ്വഭാവികൾ എന്താ പറയണത്? ഈ പ്രപഞ്ചം ഉണ്ടല്ലോ, ഇത് അസത്യമായതാ, അടിസ്ഥാനരഹിതമായതാണ്, ഇതിന് നിയന്താവായിട്ടൊരു ഈശ്വരനോ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് അവര് പറയാ. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. ഈ പ്രകൃതിയിലെ പ്രപഞ്ച സൃഷ്ടികള് അല്ലെ, ജീവജാലങ്ങള് ഇതൊക്കെ ഉണ്ടാവണത് വെറും സെക്സ് ഡിസയർ കൊണ്ട് മാത്രാണ്. കാമമല്ലാണ്ട് വേറൊന്നും അതിന് കാരണമായിട്ടില്ല എന്ന് അവർ വിശ്വസിക്കും, അവർ പറയും. ആസുര സ്വഭാവികൾക്ക് പ്രപഞ്ച സൃഷ്ടിയെപ്പറ്റി പൂർണ്ണമായ അറിവില്ലെന്ന് തന്നെ പറയാം. ഓരോരുത്തർക്കും തൻ്റെതായ സിദ്ധാന്തമാണുള്ളത്. അവരുടെ ദൃഷ്ടിയിൽ ധർമ്മശാസ്ത്രങ്ങളുടെ ഭാഷ്യങ്ങളെല്ലാം മെച്ചപ്പെട്ടവ തന്നെ. ധർമ്മഗ്രന്ഥങ്ങളുടെ അനുശാസനങ്ങളിൽ അവർക്ക് വിശ്വാസമില്ല. ധർമ്മശാസ്ത്രങ്ങളുടെ ഭാഷയൊക്കെ കേമപ്പെട്ട തന്നെ എന്ന് പറയും അവര്. പക്ഷെ അവർക്ക് ഇതില് ഉള്ള നിർദ്ദേശങ്ങളുണ്ടല്ലോ, അതൊന്നും പാലിക്കാൻ അവർക്ക് സാധ്യമല്ല. അവർക്ക് അതിലൊന്നും ഒട്ടും വിശ്വാസമില്ല. ആസുര സമ്പത്തിനുടമകളായവരുടെ സ്വഭാവം പറയൂ അല്ലെ. അത്തരക്കാരെ ലോകനാശത്തിന് വരെ കാരണമായേക്കാം എന്ന് 9ാമത്തെ ശ്ലോകം. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനൽപബുദ്ധയ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗതോഹിത.
ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ പറയാണ് ഇങ്ങനെ ഓരോരോ നിഗമനങ്ങൾ അല്ലെ, സ്വന്തമായിട്ട് ഓരോ നിയമം ഉണ്ടാക്കും, അതാ ഫോളോ ചെയ്യാം. എന്നിട്ട് സ്വയം പോലും നഷ്ടപ്പെടും, തന്നെ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ അസുരന്മാരായ ഈ അല്പബുദ്ധികളെ അല്ലെ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ അവര് ആതങ്കവാദികള് അല്ലെ, ഭീകരവാദികളൊക്കെ ആവുന്നത് ഇങ്ങനെയുള്ള ടൈപ്പ് ആൾക്കാരായിരിക്കാം. അല്പബുദ്ധികള് ക്രൂരപ്രവൃത്തി ചെയ്ത് ലോകത്തെ അധപ്പതിപ്പിക്കും. ആധുനിക ലോകത്തിന്റെ വൻ നേട്ടമായി കരുതുന്ന അണ്വായുധത്തെ കുറിച്ച് ഈ ശ്ലോകം പരോക്ഷമായി പ്രവചിച്ചിരിക്കുന്നു. ഏതൊരവസരത്തിലും മഹായുദ്ധം ഉണ്ടാവാം, അണ്വായുധങ്ങൾ നാശം വിതയ്ക്കാം. അവ ലോക സംഹാരത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെട്ടവയാണ്. ഇപ്പൊ ന്യൂക്ലിയർ വെപ്പണൊക്കെ ഉപയോഗിക്കുമ്പോൾ അല്ലെ ഒരു വലിയ ഒരു ഏരിയ തന്നെ നശിപ്പിച്ചേക്കാം. ഇത് ഈശ്വര വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് മനുഷ്യ സമൂഹം അത്തരം ആയുധങ്ങൾ കണ്ടുപിടിച്ചത്. ലോകക്ഷേമത്തിനോ സമാധാനത്തിനോ വേണ്ടിയല്ല തന്നെ. ലോക സമാധാനത്തിനോ അല്ലെങ്കിൽ എല്ലാവർക്കും നന്മ വരാനൊന്നും വേണ്ടിയിട്ടല്ല അല്ലെ ഇങ്ങനത്തെ കണ്ടുപിടുത്തങ്ങളൊക്കെ. ആസുര സ്വഭാവികളാണ് ഇത്തരമൊക്കെ ചെയ്യാം. ഇപ്പൊ നമ്മൾക്ക് ശ്രീല പ്രഭുപാദാണ് അല്ലെ നമ്മളുടെ ആത്മീയ ആചാര്യൻ. അദ്ദേഹം കാരണമാണ് നമ്മളിപ്പോ ഇവിടെ ഭഗവത്ഗീത നമ്മൾക്ക് മനസ്സിലാക്കാനും ഒക്കെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അല്ലെ മനസ്സിലാക്കാനൊക്കെ സാധിച്ചത്. ഒരിക്കലല്ല. പ്രഭുപാദ് ഗൃഹസ്ഥാശ്രമമൊക്കെ ഉപേക്ഷിക്കുന്നുണ്ട്. 54 വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഗൃഹസ്ഥാശ്രമമൊക്കെ ഉപേക്ഷിച്ച് സന്യാസിയായിട്ട് അദ്ദേഹം വൃന്ദാവനില് രാധാ ദാമോദർ ടെമ്പിളിൽ താമസിച്ചുകൊണ്ടാണ് അദ്ദേഹം എല്ലാം ഭാഗവതമൊക്കെ സംസ്കൃതത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്കൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അദ്ദേഹം ഈ എന്താ പറയാ ധാരാളം ആഹാരത്തിനും വസ്ത്രത്തിനും പോലും അദ്ദേഹത്തിന്റെ അടുത്ത് പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആദ്യത്തെ വോള്യമായിട്ടുള്ള ആദ്യത്തെ സ്കന്ധമൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അത് പ്രിന്റ് ചെയ്യിപ്പിക്കാൻ പോലും അദ്ദേഹത്തിന്റെ അടുത്ത് പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നും വൃന്ദാവനത്തിലെ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനത്തിന് പോകുമ്പോൾ ഒരു നാൾ പോയപ്പോൾ അവിടെ ദില്ലിയിലെ ഒരു സുപ്രീം കോടതി ജഡ്ജ് അദ്ദേഹത്തെ കണ്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ ദ്വൈവാരികയായിട്ടുള്ള ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നുള്ള ബുക്ക് അദ്ദേഹം വായിച്ചിട്ടുണ്ട്. ഈ ജഡ്ജി വായിച്ചിട്ടുണ്ട്. പറഞ്ഞു, സ്വാമിജി അങ്ങ് എന്താ ഇവിടെയാണോ താമസിക്കണേ എന്നൊക്കെ അങ്ങനെ ചോദിച്ചു. എന്താ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ പറഞ്ഞു ഇങ്ങനെ പ്രിന്റിംഗ് ഒക്കെ കുറച്ച് നടത്തണം, അതിനുള്ള പണക്കുറവുണ്ട് എന്നൊക്കെ പറയാണ് പ്രഭുപാദ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഓ അങ്ങനെയാണോ, എന്നാ ഒരു കാര്യം ചെയ്തോളൂ, എന്റെ അടുത്ത് വീട്ടിലൊന്ന് വന്നാ മതി, ഞാൻ 10 രൂപ തരാം എന്ന് പറയാണ്. അന്നത്തെ കാലത്ത് 10 രൂപയും തന്നെ വലുതാണ്. അപ്പൊ പറഞ്ഞു 10 രൂപ തരാം എല്ലാ മാസവും എന്ന് പറഞ്ഞു, വന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഒരു പ്രാവശ്യം ട്രെയിനിലും നടന്നിട്ടും റിക്ഷയിലും ഒക്കെ ആയിട്ട് ഒരുവിധം അവിടെ ചെന്നു. അദ്ദേഹത്തിന്റെ അവിടെ ചെന്നപ്പോൾ ഗേറ്റില് അവിടെ സെക്യൂരിറ്റി ഉണ്ടാവും. അവിടെ പറഞ്ഞു, അദ്ദേഹം ഇവിടെ ഇല്ല, വന്നാ കാണാം, എത്ര നേരം വൈകുന്ന അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ശരി പറഞ്ഞു. പ്രഭുപാദ് അവിടെ ഇങ്ങനെ നിൽക്കുക വെയിലത്തെ, ഒന്ന് ഇരിക്കാൻ പോലും ആരും ഒന്നും പറഞ്ഞില്ല. അങ്ങനെ നിൽക്കുന്ന വേളയില് പ്രഭുപാദിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം 64 ഗൗഡീയ മഠങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു മഠം ഈ ഇദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്താണ്. അപ്പൊ അവിടുത്തെ ഒരു ടെമ്പിൾ പ്രസിഡന്റ് ഇങ്ങനെ പോവുകയാണ്, സൈക്കിള് ചവിട്ടിയിട്ട് അതിലേ പോകുമ്പോ ഇങ്ങനെ കണ്ടു, ഇത് അഭയചരണല്ലേ ഇവിടെ നിൽക്കുന്നേ എന്ന്. എന്തെങ്കിലും കാര്യം കാണും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി അദ്ദേഹം 3.5 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ഇതേപോലെ നിൽക്കുക പ്രഭുപാദ് അവിടെ. അപ്പോൾ അദ്ദേഹം വേഗം സൈക്കിളിൽ നിന്ന് ഇറങ്ങിയിട്ട് ചോദിച്ചു, എന്താണ് അഭയചരൺ ഇവിടെ? അപ്പൊ പറഞ്ഞു ഇങ്ങനെ 10 രൂപ. അപ്പൊ പറഞ്ഞു, അതിനു വേണ്ടിയാണോ ഈ 3.5 മണിക്കൂർ വെയിൽ കൊണ്ട് ഇവിടെ നിൽക്കണത് എന്ന് പറഞ്ഞു. വരൂ, ഇപ്പൊ നമ്മളുടെ മഠത്തിൽ ഇപ്പൊ അത്യാവശ്യത്തിനൊക്കെ പൈസയുണ്ട്, ഞാൻ തരാം അങ്ങേക്ക്, വരൂ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ വെള്ളമൊക്കെ കൊടുത്തു, പിന്നെ 10 രൂപ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം നോക്കുമ്പോ എന്താ, വളരെ പഴകിയിട്ടുള്ള ധോത്തി കുർത്തയൊക്കെയാണ് പ്രഭുപാദ് ധരിച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങ് കുറച്ച് വസ്ത്രങ്ങൾ വാങ്ങിച്ചോളൂ പറഞ്ഞിട്ട് 5 രൂപ കൊടുത്തു. സന്തോഷായി. അപ്പോ പ്രഭുപാദ് നേരെ എവിടേക്കാ പോണത്? നമ്മളാണെങ്കിൽ നേരെ എവിടേക്കാ പോവാ? വല്ലാണ്ട് ക്ഷീണായി,
അല്ലേ? ഹോട്ടലിലൊക്കെ കയറി നല്ല വയറൊക്കെ ഫുള്ളാക്കി പിന്നെ വീട്ടിൽ പോയിട്ട് റെസ്റ്റ് ചെയ്യും അല്ലെ? പ്രഭുപാദ് അങ്ങനെയല്ല. പ്രഭുപാദ് ആ ഒരു പൈസ പോലും അതിന് ചെലവാക്കാതെ മുഴുവനും പ്രിന്റിങ്ങിനാണ് ഉപയോഗിച്ചത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, പിന്നെ പോരുമ്പോ ഇനി എല്ലാ മാസവും ഞാൻ 10 രൂപ അവിടെ എത്തിച്ചോളാം, അങ്ങ് അതിനുവേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യകാലങ്ങളിലൊക്കെ വളരെ സ്ട്രഗിൾ ചെയ്തിട്ടായിരുന്നു. ഇപ്പോ അതിനുശേഷം പിന്നെ അദ്ദേഹത്തിന് ഒരു വിഷമവും ഉണ്ടായിട്ടില്ല. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മേൽക്കുമേലെ പുരോഗതിയായി, ധാരാളം ശിഷ്യരായി, 108 ക്ഷേത്രങ്ങൾ അദ്ദേഹം ഉള്ളപ്പോൾ തന്നെ സ്ഥാപിതമായി ലോകമെമ്പാടുമായിട്ട്. ഇപ്പൊ പിന്നെ ചോദിക്കേണ്ട എണ്ണം അല്ലെ ക്ഷേത്രങ്ങളുടെ. അപ്പോ അതുപോലെ അദ്ദേഹത്തിന്റെ ആ കാരുണ്യം കൊണ്ടാണ് ഇന്നിപ്പോ നമ്മള് ഇങ്ങനെ ഒരു കൂട്ടമായിട്ട് ഇരുന്നിട്ട് അല്ലെ, നമ്മൾ ആ ഒരു ഇസ്കോൺ എന്നുള്ള അതിന്റെ കുടക്കീഴിൽ ഇരുന്നു കൊണ്ട് നമ്മൾക്ക് എല്ലാ ശാസ്ത്രജ്ഞാനമൊക്കെ ലഭിക്കാനും എല്ലാത്തിനുമുള്ള അവസരം നമുക്ക് ഉണ്ടായത്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഏതാ പറഞ്ഞത്? ലോകനാശത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവര് അത് വേറെ ഉണ്ട് അല്ലെ, ആസുരിക സ്വഭാവികള്. അപ്പോ ദൈവിക ഗുണങ്ങളുള്ളവർക്കേ നന്മ ചെയ്യാൻ സാധിക്കുള്ളൂ അല്ലെ? ഇപ്പോ 10ാമത്തെ ശ്ലോകം. ഒരാളില് ആസുരിക സമ്പത്ത് വളരുകയും വേരുപിടിക്കുകയും ചെയ്യുന്നത് എങ്ങനെയെന്ന് ഇനി കുറച്ച് ശ്ലോകങ്ങളില് അതാ പറയണത്. അപ്പൊ നമ്മുടെ കുട്ടികളുടെ ഉള്ളിലൊക്കെ നമ്മള് ആസുരി ഗുണങ്ങൾ വളരാതിരിക്കാൻ പാരന്റ്സ് ശ്രദ്ധിക്കണം അല്ലെ? അവരെ നമ്മൾ മനസ്സിലാക്കണം. ലോക ശത്രുക്കളായി തീരാനൊന്നും ഇട കൊടുക്കരുത് അല്ലെ? അപ്പോ ഒരിക്കലും തൃപ്തി വരാത്ത ലൗകിക ആഗ്രഹങ്ങളാണ് ഈ ആസുരികൾക്കുള്ളത്. ദുർഗുണങ്ങളോടുകൂടി അശുദ്ധരും അനാചാരന്മാരുമായിട്ടാണ് അവര് ജീവിക്കുന്നത്. അവിടെ കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്യുത മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അവര് പ്യുവർ അല്ല, അവരല്ലേ അശുദ്ധരാണ്. അപ്പൊ അടക്കാനാവാത്ത കാമമാണ് ഇവർക്ക്. ദംഭമുണ്ട്, ഞാൻ കേമൻ, ദുരഭിമാനം എന്നിവയിൽ മുഴുകിയ വ്യാമോഹമാണ് അവർക്ക് അല്ലെ. ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി, ക്ഷണിക സുഖത്തിന് വേണ്ടിയിട്ട് അല്ലെ. ഇപ്പൊ എന്താ ചെയ്യണേ? ഇല്ലിസിറ്റ് റിലേഷൻ, അവിഹിത ബന്ധങ്ങള്, അതുപോലെ ചൂതാട്ടം, അതുപോലെ എന്താ പറയുക, ലഹരി പദാർത്ഥങ്ങള്, മാംസാഹാരം, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് അവരുടെ ജീവിതം ഉണ്ടാവുക. എങ്കിലും ലോകം ചില കൃത്രിമ ഉപായങ്ങൾ കൊണ്ട് അവർക്ക് പൊള്ളയായൊരു ബഹുമതി സൃഷ്ടിച്ചു കൊടുക്കുന്നു. നരകത്തിലേക്ക് വഴുതി ഇറങ്ങുമ്പോഴും തങ്ങൾ ശരിക്കും മുന്നേറുകയാണെന്ന് അവർ കരുതുന്നു. അപ്പോ ലോകത്ത് അവര് ജീവിക്കുമ്പോൾ അതും ഭഗവാന്റെ ഒരു ട്രിക്കല്ലേ, ഒരു ലീല. അവര് ചിലപ്പോ അവർക്ക് ക്ഷണിക സുഖങ്ങൾ കിട്ടും, ബഹുമതിയൊക്കെ കിട്ടിയെന്നൊക്കെ വരും. പക്ഷെ അവരുടെ പ്രവൃത്തി എങ്ങനെയാ? വിശുദ്ധമല്ല. അതിനാൽ തന്നെ അവര് നരകത്തിലേക്ക് വഴുതി ഇറങ്ങും. അപ്പോഴും അവരെന്താ വിചാരിക്കണേ? ഞാനിപ്പോ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് വ്യാമോഹത്താൽ അവര് കരുതുക. അപ്പൊ ആസുര സ്വഭാവികളുടെ തെറ്റിദ്ധാരണ അതാ ഇവിടെ 11ഉം 12ഉം. ചിന്താമപരിമേയം ച പ്രളയാന്താമുപാശ്രിത കാമോപഭോഗപരമായേതാവിധി നിശ്ചിത ആശാപാശശതൈർബദ്ധ കാമക്രോധപരായണ ഈഹന്തേ കാമഭോഗാർത്ഥം അന്യായേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. ഇന്ദ്രിയ തൃപ്തി വരുത്തിയാൽ മതി, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മനുഷ്യനായി കഴിഞ്ഞാൽ എന്ന് അവര് കരുതുക. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അപ്പൊ അവർക്ക് എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെയാണ് ഓടുന്നത്. അപ്പൊ അത് കിട്ടിയില്ലെങ്കിലോ വ്യാകുലതയാ അല്ലെ, വിഷമാ. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അങ്ങനെ അവർക്ക് ഈ ആഗ്രഹങ്ങളുടെ കുത്തൊഴുക്കാണ്. അതുകൊണ്ട് തന്നെ അവര് ധാർമ്മികമല്ലാതെ പണം സമ്പാദിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അസുര സ്വഭാവി ഈശ്വരനിലോ തന്നിൽ തന്നെയുള്ള പരമാത്മാവിലോ വിശ്വസിക്കാത്തത് കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കായി മാത്രം എല്ലാ പാപകർമ്മങ്ങളും ചെയ്യുന്നു. ഇന്ദ്രിയ തൃപ്തി വേണം, അതിന് എന്ത് പാപകർമ്മമാണെങ്കിലും ചെയ്യാൻ ഒരു മടിയില്ല.
തന്റെ ഹൃദയത്തിൽ തന്നെ ഒരു സാക്ഷി കുടികൊള്ളുന്നുവെന്ന് അയാൾക്ക് അറിഞ്ഞുകൂടാ. അല്ലെ, നമ്മൾ എന്ത് തെറ്റോ എന്ത് ചെയ്യുമ്പോഴും ആരറിയും? ഭഗവാൻ അറിയാം. നമ്മൾ വിചാരിക്കും ആരും അറിയണില്ല എന്ന്. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും പരമാത്മാവ് സാക്ഷിയാണ്. ഉപനിഷത്തിൽ പറയുന്നുണ്ട്, 2 പക്ഷികൾ ഒരേ വൃക്ഷത്തിന്മേലുണ്ട്. നമ്മൾ അതിന്റെ പടം കണ്ടിട്ടുണ്ട് അല്ലെ? ലെവൽ 1 ഒരു വൃക്ഷത്തിൽ 2 പക്ഷികൾ ഇരിക്കണേ. ഒന്ന് ശാഖ തോറും പറന്ന് കയ്പും മധുരവുമുള്ള ഫലങ്ങൾ ഭുജിക്കും, മറ്റേതാകട്ടെ സാക്ഷിയായി നിലകൊള്ളുന്നു. അപ്പൊ ആ സാക്ഷിയായത് പരമാത്മാവാണ്. മറ്റേ ഫലങ്ങളൊക്കെ ഭുജിച്ച് ഇങ്ങനെ കൊമ്പുകൾ തോറും ചാടി ചാടി നടക്കുന്നത് ജീവാത്മാവാണ്. ഓരോരോ ജന്മങ്ങളാണ് കഴിഞ്ഞു പോണത് ഈ ചില്ലകൾ മാറി മാറി പോണു എന്ന് പറയുമ്പോ. മായയാലും അജ്ഞാനത്താലും ആസുരികൾ കുടുങ്ങിപ്പോകും എന്നാണ് 13 to 15 വരെ ശ്ലോകങ്ങൾ പറയുന്നത്. ഇതമധ്യമായ ലബ്ധമിമം പ്രാപ്സ്യ മനോരഥം ഇതമസ്തീതഭിമേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹത ശത്രുർഹനിഷ്യേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഢ്യോഭിജനവാനസ്മി കോന്യോസ്തി സദൃശോ മയാ യക്ഷ്യേ ദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാന വിമോഹിത. ആസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. അയാള് പറയാ, ദമ്പമാണ് അല്ലേ, പറയാ എനിക്ക് എത്ര ധനമുണ്ട്, ഇനിയും ഞാൻ ധാരാളം സമ്പാദിക്കും. ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ധനികനാവാൻ പോണത്. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. അപ്പൊ അയാളുടെ മനോഭാവം ഇങ്ങനെയാണ്, ഒരു ശത്രുവും പാടില്ല അല്ലെ, എല്ലാ ശത്രുക്കളെയും ഞാൻ ഒരാളെ കൊന്നു, ഇനിയും ശത്രു ഉണ്ടെങ്കിൽ അയാളെ ഞാൻ കൊല്ലും. കംസന്റെ പോലെ അല്ലെ, ഞാൻ എല്ലാത്തിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, ഞാൻ എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. സ്വയം പറയാണ്. ഇതൊന്നും അല്ല അല്ലെ സമ്പത്ത്, ആത്മീയായിട്ടുള്ള സമ്പത്ത്, ദൈവീ സമ്പത്താണ് ആർജിക്കേണ്ടത്. അതിനു പകരം ഞാനാണ് ബലവാൻ, ഞാനാണ് സമ്പന്നൻ, സന്തുഷ്ടൻ എന്നൊക്കെ, എല്ലാം തികഞ്ഞിരിക്കുകയാണ് ഞാൻ എന്നൊക്കെ. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാവുന്നു. അവരിങ്ങനെ സ്വയം ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ അതിങ്ങനെ സങ്കല്പത്തിൽ കണ്ടിങ്ങനെ സന്തോഷിച്ച് നടക്കും. അപ്പോ അസുര സ്വഭാവികൾ അങ്ങനെയാ, എനിക്ക് സ്വന്തം സ്വാർത്ഥ താല്പര്യം മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ. നേരെ മറിച്ച് പ്രഭുപാദ എന്താ ചെയ്തത്? ആരെ കണ്ടാലും അവരെ എല്ലാം കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരും. ഇപ്പൊ അസുര സ്വഭാവികള് ഞാനാണ് എല്ലാം എന്ന് പറയും അല്ലെ, എനിക്ക് സ്വയം ഹൈലൈറ്റ് ചെയ്ത് പറയും. എന്നാല് ദൈവിക സ്വഭാവം ഉള്ളവരെ എന്താ ചെയ്യാ? മറ്റുള്ളവരെ കൂടി ഉയർത്താനുള്ള ശ്രമമാണ് നടത്തുക അല്ലെ. ഇപ്പോ ഈ സൽക്കർമ്മം അതൊന്നും ചെയ്യാതെ സിംഹ വ്യാഘ്രാദികളുടെ യോനികളില് ജനിക്കും. അങ്ങനെയുള്ളവരെ ക്രൂര ജന്തുക്കളായിട്ട് കുറെ ജന്മം, പിന്നെ അചേതനങ്ങളായിട്ട് കല്ലും മണ്ണുമായിട്ടൊക്കെ ഇവര് തീരാണ് ചെയ്യുക വീണ്ടും വീണ്ടും. ഹരേ കൃഷ്ണ. അജ്ഞാനത്താല് കർമ്മം ചെയ്ത് അവർ നരകത്തിൽ പതിക്കും. അതാ 16ാമത്തെ ശ്ലോകം പറയണം. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു മത്പതന്തി നരകേഷു ചൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. ഇപ്പൊ പറയാണ്, പലതരം ആകാംക്ഷ അവർക്ക് അല്ലെ, പലതും വേണമെന്ന ആഗ്രഹം വരുമ്പോ കിട്ടാതെ വരുമ്പോ അല്ലെ, വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ പതിക്കും. ശിശുപാലൻ അല്ലെ, അതുപോലെ കംസൻ, അങ്ങനെയുള്ള ഇവരൊക്കെ ആസുരപ്രകൃതിയുള്ളവരാണ്. ദൈവിക പ്രകൃതിയുള്ളവരെ ഒന്നും അവര് മാനിക്ക പോലും ഇല്ല. ഇപ്പൊ ഭഗവാൻ 5000 വർഷം മുമ്പ് വന്നത് ലീലകൾ നൽകിയിട്ട് ഭക്തരെ അനുഭൂതിയിലാക്കാനാണ് അല്ലെ. അസുരരെ വധിക്കാൻ ഭഗവാൻ ഇപ്പൊ ഇവിടേക്ക് വരേണ്ട കാര്യമൊന്നുമില്ല അല്ലെ. ഭഗവാൻ അവിടെ ധാമത്തിൽ ഇരുന്ന് വിചാരിച്ചാലും അസുരന്മാരൊക്കെ ഇല്ലാതായിക്കോളും. പക്ഷെ നമ്മളെ പോലുള്ള ആ ലൗകികരായവർക്ക് ആ ഭഗവാന്റെ ലീലകളൊക്കെ
അല്ലെ ആസ്വദിച്ച് അങ്ങനെ അനുഭൂതി ഉണ്ടാവാൻ, ഭക്തിയിലേക്ക് ഉയരാനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഭഗവാൻ ഇവിടെ മനുഷ്യനാട്യത്തില് അവതരിച്ചത്. ആസുരപ്രകൃതിയുള്ള ഓരോ മനുഷ്യനും വിചാരിക്കുന്നു മറ്റുള്ളവരെയെല്ലാം ബലി കഴിച്ചും തനിക്ക് സസുഖം ജീവിക്കാൻ കഴിയുമെന്ന്. തങ്ങൾ തന്നെയാണ് പരമേശ്വരൻ എന്ന് അസുരന്മാർ ചിന്തിക്കുന്നു. അവർക്ക് അവരുടെ കാര്യം മാത്രം ഉള്ളൂ അല്ലെ. അപ്പോ അത്തരമൊരു ഉപദേഷ്ടാവ് അനുയായികളോട് പറയും, നീ എന്തിനു മറ്റൊരിടത്ത് ഈശ്വരനെ തേടുന്നു? നീ തന്നെ ഈശ്വരനല്ലേ, നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഈശ്വരനിൽ വിശ്വസിക്കേണ്ട, ഈശ്വരനെ മറന്നേക്കൂ. മരിച്ചുപോയി ഈശ്വരൻ അല്ലെ, ഈശ്വരൻ എന്നൊന്നും ഉള്ളതില്ല എന്ന് തന്നെ ആസുരികൾ പറയും. ഉത്കൃഷ്ട ലോകങ്ങളിലേക്കുള്ള പ്രയാണത്തെ സംബന്ധിച്ചാകട്ടെ യജ്ഞങ്ങളുടെ സാർത്ഥകയെ അയാൾ നിരാകരിക്കും. തങ്ങൾക്ക് പ്രത്യേകമായൊരു യജ്ഞ പ്രക്രിയ കണ്ടുപിടിക്കാമെന്നും ഉപരിലോകത്തിലെത്താൻ ഉപയുക്തമായൊരു യന്ത്രം കണ്ടുപിടിക്കാമെന്നും ആസുര സ്വഭാവികൾ വിചാരിക്കുന്നു. അപ്പോ ഉത്കൃഷ്ട ലോകങ്ങളെ പറ്റിയൊന്നും ഒരു വിവരവും അവർക്ക് അറിയില്ല. അവർക്ക് എന്ത് വേണം? ഈ യജ്ഞങ്ങള് ഇതൊന്നിന്റെയും സാർത്ഥകത അവര് അംഗീകരിക്കില്ല. നമുക്ക് സ്വന്തമായിട്ട് ഓരോ യജ്ഞം, ഓരോ കർമ്മങ്ങളൊക്കെ ചെയ്യാമെന്നേ, അങ്ങനെ ഉപരിലോകത്തെ എത്തണോ അതിന് ഒരു യന്ത്രം കണ്ടുപിടിക്കാം എന്നൊക്കെയാണ് അവര് വിചാരിക്കുക. രാവണൻ അങ്ങനെയുള്ള ഒരു ഉദാഹരണത്തിൽപ്പെട്ട ഒരാളാണ്, ആസുരിക സ്വഭാവത്തിൽപ്പെട്ട ആളാണ്. ആർഭാടങ്ങൾക്ക് സ്ഥാനം കൊടുക്കുകയാണ് ചെയ്യുക അവര്. ആസുരികളെ നിഷേധികളായിട്ട് വേണം കരുതാൻ എന്നാണ് ഇവിടെ പറയുന്നത്. ആത്മസംഭാവിത സ്തബ്ധ ധനമാനമദാന്യുത യജന്തേ നാമയജ്ഞേസ്തേ ദംഭേനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ഇപ്പോ യജ്ഞപരിശുദ്ധി ഒന്നും നോക്കാതെ ആർഭാടത്തിന് ചെയ്യും അവര്. അങ്ങനെ കുറെ യജ്ഞങ്ങളൊക്കെ ചെയ്തു എന്ന് വരുത്താനൊക്കെ. യാഗയജ്ഞാദികളിലൊക്കെ അഗ്നിയിൽ ഹോമിക്കുന്നത് നമ്മുടെ അഹങ്കാരത്തെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്, നശിപ്പിക്കാനാണ് അല്ലെ അഗ്നിയിൽ ഹോമം നടത്തുക. അങ്ങനെ പവിത്രത ശ്രദ്ധിക്കാതെ പേരും പെരുമയും വർദ്ധിക്കാനായിട്ട് ചെയ്യുന്ന ആത്മീയ കാര്യങ്ങൾ പോലും അവിധിപൂർവകം ചെയ്താല് അത് ഭഗവാൻ അംഗീകരിക്കില്ല അല്ലെ. ആസുരി സ്വഭാവികള് അവിധിപൂർവകം, വിധിപൂർവം അല്ലാതെ ചെയ്യും. അതൊന്നും ഭഗവാന് സ്വീകരിക്കാൻ സാധിക്കില്ല. തനിക്ക് വേണ്ടുന്ന വഴി താൻ ഉണ്ടാക്കണം. ഏവരും അവശ്യം നടക്കേണ്ടതായ ഒരു മാർഗമില്ല തന്നെ എന്നാണ് അവർ കരുതുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? നമ്മുടെ പൂർവിക ആചാര്യന്മാരുടെ പാത പിന്തുടർന്നാ മതി അല്ലെ. അല്ലാതെ പുതിയ ഇപ്പോ ഇവിടുന്ന് ഇപ്പോ ബോംബെന്ന് ഇപ്പോ ഡൽഹിക്ക് പോവാൻ ഒരു നാഷണൽ ഹൈവേ ഓൾറെഡി ഉണ്ട് അല്ലെ. നമുക്ക് പോവാൻ വേറൊരു വഴി നമ്മൾ ഉണ്ടാക്കൊന്നും വേണ്ട. അതുപോലെ നമ്മുടെ ആചാര്യന്മാര് നമുക്കിപ്പോ കാണിച്ചു തന്ന മാർഗം പിന്തുടരുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അതല്ലാതെ തനിക്ക് വേണ്ടുന്ന വഴി താൻ തന്നെ ഉണ്ടാക്കുക, അങ്ങനെ അതല്ല ശരിയായിട്ടുള്ളത്. എല്ലാത്തരം വൈദിക വിധികളോടുമുള്ള അവജ്ഞയെ സൂചിപ്പിക്കുന്നു ആ വിധിപൂർവകം എന്ന വാക്ക്. അജ്ഞാനത്തിന്റെയും വ്യാമോഹത്തിന്റെയും ഫലമായിട്ടാണ് ഈ മനോഭാവം ഉണ്ടാകുന്നത് അല്ലെ. ചെയ്യേണ്ടുന്നതിനെയൊക്കെ അതൊക്കെ വേണ്ടാത്തത് എന്നുള്ള തോന്നല് വരുന്നത് എങ്ങനെയാ? അജ്ഞാനം കാരണത്താലാണ്. ധർമാധർമ്മങ്ങളെ അവരറിയുന്നില്ല. അതാ 18ാമത്തെ ശ്ലോകം പറയണത്. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിത മമ പരം ദേഹേഷു പ്രദ്വിഷന്തോ അഭ്യസൂയക. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ അവരെന്താ ചെയ്യണേ? അവർക്ക് മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇതൊക്കെയാണ്. അപ്പൊ അവർക്ക് ശാന്തിയില്ല, എപ്പോഴും സംഭ്രാന്തരാണ്. തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളാണ് അല്ലെ. ആ ഭഗവാന്റെ ആ പരമോന്നതമായ ആ സ്റ്റാറ്റസ് ഒന്നും അംഗീകരിക്കാൻ അവര് തയ്യാറല്ല. അവർക്ക് അസൂയയാണ്. അങ്ങനെ ശരിയായ ധർമ്മത്തെ പഴിക്കണു. ഇവിടെ എന്താണ് ശിശുപാലന്റെ കഥ നമുക്കറിയാല്ലേ. കൃഷ്ണനെ ഭഗവാന്റെ ആ സർവേശ്വരത്വം ഒന്നും മനസ്സിലാക്കാതെയും അംഗീകരിക്കാതെയും വെറൊരു യാദവനായി കണക്കാക്കി ഏത് സഭയിലായാലും അവഹേളിക്കും, അപഹസിക്കും അല്ലെ. അങ്ങനെ ശിശുപാലൻ
ഈശ്വരന്റെ അധീശത്വത്തെ സദാ എതിർക്കുന്ന ആസുര സ്വഭാവികൾ ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നില്ല. അവയെക്കുറിച്ച് പരമപുരുഷന്റെ സത്തയെക്കുറിച്ചും ഈർഷ്യാലുക്കളാണ് അവര്. അപ്പോ ഇവര് ആസുരി സ്വഭാവികള് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളെ ഒന്നും വിശ്വാസമില്ലാത്തവരാ. അവയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഭഗവാന്റെ ആ സർവജ്ഞത്വത്തെ കുറിച്ചിട്ടൊക്കെ അവർക്ക് അസൂയ ഉണ്ടാവും. തങ്ങളുടെ ദുരഭിമാനവും ശക്തിയും സമ്പാദിച്ചു കൂട്ടിയ ധനവും അതാണ് ഇവര് ഈ അഹങ്കാരത്തിലേക്ക് എത്തിക്കുന്നത്. അഹങ്കാരത്തോടെ ചെയ്യുന്നത് ഭഗവത് നിന്ദയായിട്ട് മാറുകയാണ് ചെയ്യുക, അല്ലെ? തന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ചൈതന്യത്തെ മറക്കുന്നവര്, അഹങ്കാരം, കാമം, ക്രോധമുള്ളവര്, അവർക്ക് ആത്മബലം ഉണ്ടാവില്ല. ചിലപ്പോ ശരീരത്തിനൊക്കെ ചിലപ്പോ ബലം ഉണ്ടായി എന്നൊക്കെ വരും, അല്ലെ? അപ്പൊ ഈശ്വരനെ മറന്ന് മറ്റുള്ളവരെ ദ്വേഷിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈശ്വരനെ തന്നെയാണ്, അല്ലെ, ദേഷിക്കുന്നത്. അങ്ങനെ ഒരാൾക്ക് ഈശ്വരാനുഗ്രഹം ലഭിക്കുമോ? പിന്നെ ഹരേ കൃഷ്ണ. ആസുര യോനികളിൽ തന്റെ പാപകർമ്മ ഫലമായിട്ടാണ് ജനിക്കണേ. അതാ ഇവിടെ 19ാമത്തെ ശ്ലോകം പറയണത്. താനഹം ദ്വിഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാനാസുരീഷു യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഇപ്പോ ഈ അക്രമം ചെയ്യണല്ലേ, ഭൗതിക നേട്ടത്തിനായിട്ട് എന്താ അക്രമം ചെയ്യുക? ശ്രേഷ്ഠ മനുഷ്യ ജന്മം ലഭിച്ചിട്ടും നന്മ ചെയ്യാത്തവരെ ഭഗവാൻ എന്താ ചെയ്യുക? തന്റെ ആസുര യോനിയില് കൊണ്ടെത്തിക്കും, വീണ്ടും വീണ്ടും അവിടെ തന്നെ ജനിപ്പിക്കും എന്ന് പറയാണ്. അപ്പൊ ഒരു വ്യക്തി അറിയേണ്ടതാണ്, അല്ലെ, തന്റെ കർത്തവ്യം എന്താണ്, ലക്ഷ്യം എന്താണ്, എല്ലാം അറിയണം. ഇപ്പൊ ഭഗവത്ഗീതയില് ഭഗവാൻ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാനെ അറിയണം. ഭഗവാനുമായി ഉണ്ടായിരുന്ന നമ്മുടെ ആ മറന്നുപോയിട്ടുള്ള ആ ബന്ധത്തിനെ പുനഃസ്ഥാപിക്കണം, അല്ലെ, റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം. എങ്ങനെ? നാമജപത്തിലൂടെ, അല്ലെ, ഭക്തിഭരിത ഭഗവത് സേവനത്തിലൂടെ വേണം നമ്മള് ഭഗവാനെ ഓർക്കാൻ. വ്യക്തിഗത ജീവാത്മാവ് മരണത്തിന് ശേഷം ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നുവെന്നും അവിടെ വെച്ച് പരമോന്നത ശക്തിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേകമായൊരു ശരീരം കൈക്കൊള്ളുന്നുവെന്നും ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട്. മരിച്ചാൽ നമുക്ക് പുനർജന്മമുണ്ട്, അല്ലെ? അപ്പൊ അതെങ്ങനെയാ? വീണ്ടും വേറൊരു ഗർഭത്തില് പ്രവേശിപ്പിക്കപ്പെടും ആ ജീവൻ. അവിടെ വെച്ചിട്ട് ഏത് ശരീരമാണ് നമ്മൾ എടുക്കേണ്ടേ എന്ന് ഉള്ളതനുസരിച്ചുള്ള ഒരു ശരീരം കൈക്കൊള്ളും. അതുകൊണ്ട് ഈ ഭൗതിക ലോകത്തിൽ അനേക വിധത്തിലുള്ള ജീവഗണങ്ങളെ നാം കാണുന്നു. ഈ ജീവികളെല്ലാം ആകസ്മികമായി ജനിക്കുകയല്ല, എല്ലാം ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയാണ്, അല്ലെ, നമ്മളുടെ നമുക്ക് ആഗ്രഹിക്കാം, പക്ഷെ നമുക്ക് അർഹത ഉണ്ടെങ്കിൽ ഭഗവാൻ അത് സാധിച്ചു തരും, അല്ലെ? ഏത് യോനിയിലാണ് ജനിക്കേണ്ടേ എന്നൊക്കെ തീരുമാനിക്കാൻ നമുക്കിപ്പോ മനുഷ്യ ജന്മം കിട്ടിയത് ഒരു വലിയൊരു അവസരം തന്നെയാണ്. ആസുരികള് ഭഗവാനെ നേരിട്ട് കണ്ടാലും അവര് ദേഷിക്കുകയുള്ളൂ, അല്ലെ? ദുര്യോധനൻ ഒക്കെ ദുഷ്കർമ്മം ചെയ്ത് അങ്ങനെ നരക ദുഃഖം അനുഭവിച്ച് തീർക്കണം അവർക്ക്, അങ്ങനെ പെരുമാറുന്നവർക്ക്. കാമം, ക്രോധം, ലോഭം ഏതെങ്കിലും നമ്മുടെ ഉള്ളിൽ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ശുദ്ധീകരിക്കുക, അല്ലെ? അതാ നമുക്ക് ചെയ്യേണ്ടത്. പല ജന്മങ്ങള് ആസുരികളായിരുന്നതിനു ശേഷമേ എന്നെ പ്രാപിക്കാൻ സാധിക്കൂ. അതാ ഭഗവാൻ 20ാമത്തെ ശ്ലോകത്തിൽ പറയണത്. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. ആസുരികത ഉള്ളിൽ വളരുമ്പോൾ തന്നെ അത് നശിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? വീണ്ടും വീണ്ടും ജന്മമെടുത്താലും ഭഗവാന്റെ അടുത്ത് എത്താൻ അവർക്ക് സാധിക്കില്ല. കാരണം എന്താ? ഭഗവാനെ കുറിച്ചുള്ള ചിന്തയില്ല, അല്ലേ? ഭഗവത് ശ്രവണം, കീർത്തനം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല. അങ്ങനെ അവര് വീണ്ടും അധികം നീചങ്ങളായ തലങ്ങളിലേക്കാണ് താഴ്ത്തപ്പെടുക എന്ന് പറയാം. അധപ്പതനാണ് അവർക്ക് സംഭവിക്കണത്. ഇപ്പോ ദൈവിക സമ്പത്ത് വളർത്താൻ പ്രയാസാണ്, അല്ലെ?
കുറച്ച് പ്രയാസമുണ്ട്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, നാമം ജപിക്കുക, അല്ലെ, സാത്വിക ഭക്ഷണം മാത്രം കഴിക്കുക, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, അങ്ങനെയൊക്കെ. എന്നാൽ ആസുരി സമ്പത്തോ വളർത്തേണ്ട ആവശ്യമില്ല, അത് തനിയെ വന്നോളും, പടർന്ന് പന്തലിച്ചോളും. അതിന് വളം ഒന്നും വേണ്ട. ദൈവിക സമ്പത്താണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത് കഷ്ടപ്പെട്ട്, അല്ലെ. ആസുരി സമ്പത്ത് തനിയെ ഉണ്ടാവും. ഇപ്പൊ പ്രത്യേക സാധനയൊന്നും വേണ്ട അതിന്. ജാഗ്രത വേണം നമുക്ക്. ഒരു അംശം പോലും നമ്മുടെ ഉള്ളിലെ ആസുരിക ചിന്ത വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സ് വഴിമാറി പോകും പലപ്പോഴും. അധോഗതിയിലേക്ക് പോകുന്നത് അറിയാൻ നമുക്ക് കഴിയില്ല, അല്ലെ. പെട്ടെന്ന് അങ്ങനെ സംഭവിക്കും. അപ്പൊ അതിന് ജാഗ്രത വേണം. ഭഗവാൻ ആരോടും വിദ്വേഷമില്ല. അസുരഗണങ്ങളെ ജീവിതത്തിന്റെ അധോ തലങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഭഗവാന്റെ കനിവിന് ഒരു ഉദാഹരണം മാത്രമാണ്. ചിലപ്പോൾ അദ്ദേഹം ആസുര സ്വഭാവികളെ നിഗ്രഹിക്കുന്നതും അവരുടെ നന്മയ്ക്കു വേണ്ടി തന്നെ. ഭഗവാനാൽ കൊല്ലപ്പെട്ടവൻ മുക്തി നേടുന്നുവെന്ന് വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ കൈകൊണ്ട് വധം ചെയ്താല് അപ്പോഴും മുക്തി തന്നെയാ. തന്നാൽ കൊല്ലപ്പെടുവാൻ ഭാഗ്യമുണ്ടായ ആസുര സ്വഭാവികളോട്, രാവണൻ, കംസൻ, ഹിരണ്യകശിപു, അവരോടൊക്കെ ഭഗവാൻ കരുണ കാണിക്കുകയാണ് ചെയ്തത്. പരമോന്നത ലക്ഷ്യസ്ഥാനത്തേക്ക് എങ്ങനെയാ പോവുക? ആസുരിക സമ്പത്തിലേക്ക് നയിക്കുന്ന വാതിലുകൾ പറഞ്ഞു തരികയാണ് 21-ാമത്തെ ശ്ലോകം. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. പറയാണ്, നരകത്തിന് കവാടങ്ങൾ 3 കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. ഇപ്പോ നമ്മളെ ഈ 3 നശിപ്പിച്ച് വെക്കും, അല്ലെ. അപ്പൊ ഇത് 3 ഏതിനോടുള്ള അഭിനിവേശവും ആവേശവും, അതാണ് കാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കണത്. ഇപ്പൊ കൂടുതൽ ആഗ്രഹം, അല്ലെ, ഓരോന്നിനോടുള്ള അറ്റാച്ച്മെന്റ്. നമ്മളൊരു തോട്ടം ഈ ശ്രദ്ധിച്ച് സംരക്ഷിക്കുന്നത് പോലെയാണ് ദൈവിക സമ്പത്ത്. അത്രയും പരിചരണം വേണം, സാധന വേണം. ഈ ദൈവിക സമ്പത്തൊക്കെ വളർത്തിയെടുക്കാൻ പരിപോഷണം വേണം, അല്ലെ. ദൈവികതയാകുന്ന പൂന്തോട്ടത്തെ നശിപ്പിക്കുന്ന കളകള് ഇടയ്ക്കിടയ്ക്ക് മുളച്ചു വരും. അപ്പോൾ അതൊക്കെ കാമം, ക്രോധം, ലോഭം, അതൊക്കെ ഇടയ്ക്ക് വരും ദൈവികത സാധന പ്രാക്ടീസ് ചെയ്യുമ്പോഴും. അപ്പോൾ അതിനെയൊക്കെ, ആ കളകളെയൊക്കെ നമ്മൾ പറിച്ചു കളയണം, അല്ലെ. ഇപ്പൊ കാമം, ക്രോധം, ലോഭം, ഇതൊക്കെ നരകത്തിലേക്കുള്ള വാതിലുകളാണ്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയെടുക്കണം. അസുര ജീവിതത്തിന്റെ ആരംഭം എങ്ങനെയെന്ന് ഇവിടെ വിവരിക്കുന്നു. കാമത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, കഴിയാതെ വരുമ്പോൾ ക്രോധവും ലോഭവും വർദ്ധിക്കും. ഇപ്പൊ കാമം അത് തൃപ്തി വരാതിരിക്കുമ്പോഴാണ് ക്രോധവും അത്യാഗ്രഹവും ഒക്കെ ഉണ്ടാവണത്. ഇവ 3 ഒഴിവാക്കുന്നയാൾക്ക് എന്താ നേട്ടം? അതാ ഇവിടെ 22. ഏതൈർവിമുക്ത കൗന്ദേയ തമോ ദ്വാരൈ സ്ത്രീഭിർനര ആചരത്യാത്മന ശ്രേയസ്തോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ അവര് പരമപദത്തിലെത്താൻ എങ്ങനെയാണ് അവർക്ക് പറ്റുക? ഈ കാമം, ക്രോധം, ലോഭം എന്നൊക്കെയുള്ള 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കണം. എന്നിട്ട് ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്യണം. അപ്പോഴാണ് അവര് ക്രമേണ ഭഗവത് പ്രാപ്തി നേടുന്നത്. അപ്പൊ നമ്മൾ തന്നെ നമ്മളെ നിരീക്ഷിച്ച് പഠിക്കണം. ആ ചിന്തയിലൂടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും, ഈ 3-ൽ ഏതെങ്കിലും ഒന്ന് എന്നിലുണ്ടോ. ഇവ 3ഉം ഇല്ലാഞ്ഞാലാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായിരിക്കും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമ നിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. കാമം, ക്രോധം, ലോഭമൊക്കെ ഇല്ലാണ്ടാവുമ്പോ പിന്നെ ഈ വേദശാസ്ത്ര ഉക്തികളെയൊക്കെ നമ്മള് നിയമനിബന്ധനകളെയൊക്കെ അനുസരിക്കും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. അങ്ങനെ തപശ്ചര്യയോടെ, അല്ലെ, നിഷ്ഠയോടെ ജീവിക്കുമ്പോഴ്
നമ്മൾക്ക് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് പോകാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. നമ്മുടെ അവബോധം എവിടെയാവും? പിന്നെ ഭഗവാനില് അല്ലെ, കൃഷ്ണനില്. അങ്ങനെയുള്ള ആള് ഭാഗ്യവാനാണ്. വിജയം സുനിശ്ചിതമാണ്. ഈ മനുഷ്യ ജന്മത്തിന്റെ അല്ലെ ആ മൂല്യം മനസ്സിലാക്കിയ ആളാണ്. അങ്ങനെ ജീവിതം സഫലമാക്കും. ഇപ്പോ ഭഗവത്ഗീത പോലെയുള്ള ശാസ്ത്രങ്ങളുടെ പഠനം വേണം അല്ലെ. ഇപ്പൊ ശാസ്ത്രത്തെ പ്രമാണമാക്കിയിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ ആരോ ചെയ്തു അത് ഞാനും ഫോളോ ചെയ്യുന്നു അങ്ങനെയല്ല വേണ്ടത് അല്ലെ. നമ്മള് പ്രമാണമായിട്ട് ശാസ്ത്രം പ്രമാണമാക്കിയിട്ട് വേണം നമ്മൾ ഓരോ ഒന്നും ചെയ്യാൻ. സാധു, ശാസ്ത്രം, ഗുരു ഒക്കെ നമ്മള് അവരെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് ഗുരു പറഞ്ഞു തന്നതാണോ അത് നമുക്ക് അനുസരിക്കാം, ശാസ്ത്രത്തിലുള്ളതാണോ അത് നമുക്ക് ഫോളോ ചെയ്യാം, അങ്ങനെ വേണം. അല്ലാതെ നമ്മള് ഒരാൾ ചെയ്യണു അതുകൊണ്ട് ഞാനും ചെയ്യണു അങ്ങനെയല്ല. ഒരു കഥ ഉണ്ട്. എന്താണ്, ഒരു ആള് കാശിക്ക് പോയി കേട്ടോ. എല്ലാം ഉപേക്ഷിച്ചിട്ട് കാശിക്ക് പോവാ. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ചെമ്പിന്റെ പാത്രം, ഒരു ചെറിയ പാത്രം മാത്രം കയ്യിലെടുത്തു. എന്തെങ്കിലും വെള്ളം ദാഹിച്ചാൽ എടുക്കാനോ എന്തെങ്കിലും ആചമനം ചെയ്യാൻ പൂജയ്ക്ക് മുമ്പ് അതിന് വേണ്ടിയിട്ട് ഒരു ചെമ്പിന്റെ പാത്രം എടുത്തു കയ്യിൽ, ചെറുത്. അപ്പൊ അദ്ദേഹം കാശിയിലെത്തി. അവിടെ സ്നാനം ചെയ്യണം അല്ലെ. അപ്പോ അദ്ദേഹം പറഞ്ഞു ഇത് മാത്രമേ കയ്യിലുള്ളൂ. അപ്പോഴദ്ദേഹം എന്ത് ചെയ്തു, ഇത് വരുമ്പോ എടുക്കാൻ വേണ്ടിയിട്ട് മണല് കുഴിച്ച് അതില് കുഴിച്ചു വെച്ചു, താഴ്ത്തി വെച്ചു ഈ പാത്രം, വന്നിട്ട് എടുക്കാലോ പറഞ്ഞിട്ട്. അങ്ങനെ പോരാൻ നേരം അദ്ദേഹത്തിന് തോന്നി ഇതിപ്പോ വരുമ്പോ തിരിച്ചു വന്നാ എവിടെ കുഴിച്ചിട്ട് പാത്രം എടുക്കും, അറിയണില്ല, പരന്ന് കിടക്കല്ലേ മണല്. അപ്പോഴദ്ദേഹം എന്ത് ചെയ്തു, അതിന്റെ മുകളിൽ ഒരു ശിവലിംഗം മണ്ണുകൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ച് ഒരടയാളം. അത് കണ്ടിട്ട് ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് ഒരു ബസ് ആൾക്കാർ വരികയാണ്. അപ്പൊ അവര് പറഞ്ഞു, ഇതാ കാശിയിൽ വന്നാ എല്ലാ മണലിന്റെ മുകളിലെല്ലാം ശിവലിംഗം ഉണ്ടാക്കി വെക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ശിവലിംഗം ഉണ്ടാക്കി വെച്ചു. അപ്പോഴേക്കും കേരളത്തിൽ നിന്ന് 2 ബസ് ആൾക്കാർ അവരും തുടങ്ങി ശിവലിംഗം ഉണ്ടാക്കി വെച്ചു. എന്തിനു പറയുന്നു, ഈ ബ്രാഹ്മണൻ സ്നാനം കഴിച്ചു വന്ന് പാത്രം എടുക്കാൻ നോക്കുമ്പോൾ സർവത്ര ശിവലിംഗങ്ങള്. അതുപോലെ ആവരുത്. ബ്ലൈൻഡ് ഫെയ്ത്ത് അല്ല നമുക്ക് വേണ്ടത് അല്ലെ. ഭഗവത്ഗീത പോലെയുള്ള ശാസ്ത്രങ്ങളുടെ പഠനം വേണം. അതിനെ അടിസ്ഥാനമാക്കിയിട്ട് ജീവിതം ധന്യമാക്കണം. അപ്പോ ഇവിടെ എന്താ എഴുതി, നരകത്തിലേക്കുള്ള പ്രവേശന കവാടം അലങ്കരിച്ചു വെച്ചിരിക്കുക അല്ലെ. അവിടേക്ക് നമുക്ക് എത്ര പെട്ടെന്ന് വേണമെങ്കിലും പോകാം. കാമം, ക്രോധം, ലോഭം ഒക്കെ ഓടുകൂടി ജീവിച്ചാൽ മതി. 3 നരകദ്വാരങ്ങളാണ്. യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരത ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. എന്താ പറയണേ, ശാസ്ത്രവിഹിതങ്ങളായിട്ട് വേണം കർമ്മങ്ങൾ ചെയ്യാനല്ലേ. അങ്ങനെ അത് കണക്കിലെടുക്കാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിച്ചാലോ അവർക്ക് പരിപൂർണത ഉണ്ടാവില്ല, പരമമായ ലക്ഷ്യത്തിനെ പ്രാപിക്കാൻ പറ്റില്ല. എന്തിന്, ഒരു സുഖം പോലും അവർക്ക് ജീവിതത്തിൽ കിട്ടാൻ പോകുന്നില്ല. ഇവിടെ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് അല്ലെ, 4 നിയമങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നോ മീറ്റ് ഈറ്റിംഗ്, നോ ഇലിസിറ്റ് സെക്സ്, നോ ഗാംബ്ലിംഗ്, നോ ഇൻടോക്സിക്കേഷൻ. ഈ 4ഉം നമ്മൾ ഫോളോ ചെയ്യണം അല്ലെ, ദൈവിക ഗുണങ്ങള് വളർത്തിയെടുക്കാനാണ് വേണ്ടിയിട്ട്. ജീവിത പവിത്രീകരണമാണ് മനുഷ്യ ജീവിതത്തിന്റെ സവിശേഷ ഉദ്ദേശം. നിയമനിബന്ധനകളെ ലംഘിക്കുന്ന ഒരാൾക്ക് സ്വയം ശുദ്ധീകരിക്കാൻ സാധിക്കില്ല. യഥാർത്ഥ സുഖം എന്നത് അയാൾക്ക് അപ്രാപ്യവുമാണ്. ജീവിതത്തിന്റെ പവിത്രീകരണം വേണം അല്ലെ. ഷോഡശ സംസ്കാരം ഒക്കെ ഉണ്ട് പരിശുദ്ധിക്കായിട്ട് ചെയ്യുന്ന 16 ശുദ്ധീകരണ പ്രക്രിയകള്. മനുഷ്യ ജീവിതത്തിന്റെ സവിശേഷ ഉദ്ദേശം. നിയമ നിബന്ധനകളെ ലംഘിക്കുന്ന ഒരാൾക്ക് സ്വയം ശുദ്ധീകരിക്കാൻ സാധിക്കില്ല. യഥാർത്ഥ സുഖം എന്നത് അയാൾക്ക് അപ്രാപ്യമാണ്. ഇവിടെ ഈ ഭൗതികതയിൽ കിട്ടുന്ന സുഖമൊക്കെ നിമിഷമായിട്ടുള്ള ക്ഷണികമായിട്ടുള്ള തുച്ഛമായ സുഖമാണ് അല്ലെ. പരമാനന്ദം എന്ന ഒന്ന് അവർക്ക് അപ്രാപ്യമാണ് എന്ന് പറയാണ്. ആചാരാനുഷ്ഠാനങ്ങൾ ഏത് ശാസ്ത്ര ഗ്രന്ഥത്തിൽ നിന്ന് അറിഞ്ഞു വേണം ആചരിക്കാൻ അല്ലെ. എല്ലാ ശാസ്ത്രങ്ങളും കൂടിയതാണ് ഭഗവത്ഗീത. ശാസ്ത്രജ്ഞാനം നേടി ചെയ്യുന്ന ആചാരങ്ങൾ മാത്രമാണ് ഫലം തരിക.
സ്വർഗത്തെക്കുറിച്ച് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഒരാളെ വെള്ളത്തിൽ മുക്കി പിടിക്കുക കുറെ നേരം, ശ്വാസം മുട്ടുമ്പോൾ ഒരു നിമിഷം പുറത്തേക്ക് എടുക്കും, അപ്പോൾ ശ്വാസം എടുക്കാൻ പറ്റും, വീണ്ടും വെള്ളത്തിൽ മുക്കുക. അതുപോലെയാണ് ഈ സ്വർഗവാസങ്ങളൊക്കെ അല്ലെ? അതാണ് ഈ കർമ്മികളായിട്ടുള്ള കർമ്മകാണ്ഡത്തിനെ ബേസ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്നവർക്ക് സംഭവിക്കുന്നത്. അവർക്ക് പരമമായിട്ടുള്ള ആ ധാമത്തിൽ പ്രവേശനോ ഒന്നും അവർക്ക് ലഭിക്കുന്നില്ല, വീണ്ടും ഭൂമിയിൽ ജനിക്കണം. കൃഷ്ണ 24-ാമത്തെ ശ്ലോകം. ശാസ്ത്രം പ്രമാണമാക്കി കർമ്മം ചെയ്യണം, അതന്നെ അവിടെയും പറയണത്. 24 തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക, തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പോ കാര്യ വിവേചന ശക്തി വേണമല്ലേ? എങ്ങനെ നമ്മൾ ഏത് കാര്യം ചെയ്യണം, ഏതാ ചെയ്യരുതാത്തത് എന്നൊക്കെ മനസ്സിലാക്കണം. അങ്ങനെ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. അപ്പോഴാണ് നമുക്ക് ശ്രേയസ് ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. ഒരു ദുഷ്ടാത്മാവ് പോലും മനംമാറ്റം വന്ന് സദ്ഭക്തനായേക്കാം. ഇപ്പോ ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്യച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഭഗവാൻ പറഞ്ഞു അല്ലെ? ഇപ്പൊ ഒരു ദുർമാർഗി പോലും ചിലപ്പോ ഒരു മഹാത്മാവിനെ കണ്ടുമുട്ടുന്ന വേളയില് ഒരു ഭക്തനായിട്ട് തീരാറുമുണ്ട് അല്ലെ? ക്ഷേത്ര ദർശനം, വഴിപാട്, അത് മാത്രം കൊണ്ട് ശ്രേയസ് ഉണ്ടാവില്ല. എന്തിനു ചെയ്യുന്നു എന്നറിയാതെ ചെയ്യുന്നതിനാല് സുഖമോ സമാധാനമോ ഒന്നും ഉണ്ടാവില്ല അല്ലേ? ഇപ്പോ ഋഷിമാരുടെ ഉള്ളില് വെളിപ്പെട്ട് കിട്ടിയ സത്യം ആണ് സ്മൃതി എന്നുള്ളത്. ലൗകികതയില് അനുഷ്ഠിക്കേണ്ട കാര്യങ്ങള് അതൊക്കെയാണ് നമ്മൾക്ക് സ്മൃതികളിലൂടെ പറഞ്ഞു തരുന്നത്. അംഗീകരിക്കേണ്ട നിയമമാണ് ശാസ്ത്രം എന്നുള്ളത്. അതറിഞ്ഞിട്ട് ഈ ലോകത്ത് കർമ്മം ചെയ്യുക, ശാസ്ത്രം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഓരോ കർമ്മവും ചെയ്യുക. അപ്പൊ അത് നമ്മളെ ശ്രേയസ്സിലേക്ക് കൊണ്ടുപോകും. നാമജപം കൊണ്ട് എത്ര വലിയ പാപവും നശിക്കും അല്ലെ? തുളസി പൂജ, ഏകാദശി, രാമനവമി, ജന്മാഷ്ടമി, ആചാര്യന്മാരുടെ ആവിർഭാവ തിരോഭാവ ദിനങ്ങള് അതൊക്കെ ആചരിക്കുക. അവനവന് ബോധ്യപ്പെട്ട കാര്യങ്ങൾ ആചരിക്കുക, ശാസ്ത്രം പ്രമാണമാക്കിയിരിക്കണം. എങ്കിലേ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും ഈശ്വര സാക്ഷാത്കാരവും ഒക്കെ ലഭിക്കുള്ളൂ. ദൈവി ആസുരി സമ്പത്തിന് ഉടമയായവരെ കുറിച്ച് ഈ അധ്യായത്തിൽ പറഞ്ഞു. ഭൗതിക ആധ്യാത്മിക ജീവിതത്തിന് ഒരുപോലെ ഉപകാരപ്പെടുന്ന അറിവ് തന്നെയാണ് അല്ലെ ഭഗവാൻ ഇവിടെ പറഞ്ഞത്. മനസ്സിനെ ശുദ്ധീകരിക്കുന്നതാണ് ആത്മീയത. മനസ്സ് ശുദ്ധമായാല് ഭൗതികതയില് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും. അതിനാല് ദൈവികത വളർത്തിയാല് ഭൗതികതയും ആസ്വദിക്കാൻ സാധിക്കും. മനസ്സന്തോഷം അത് പിന്നീട് ഈശ്വരനിലേക്ക് എത്തുന്നു. ശാസ്ത്രം പ്രമാണമാക്കി മാത്രമാണ് ഓരോ അനുഷ്ഠാനവും ചെയ്യാവൂ. അത് അനുഷ്ഠിച്ച് അനുഭവം സിദ്ധിച്ച ഋഷീശ്വരന്മാർ പറഞ്ഞതാണ്. ഇതൊക്കെയാണ് ഈ അധ്യായത്തില് നമ്മൾ മനസ്സിലാക്കിയത്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിൽ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം. മനുഷ്യ സമൂഹത്തിലെ വീഴ്ചകൾക്ക് എന്താ കാരണം? ശാസ്ത്രങ്ങളോട്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണ് അത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായ ക്ലേശത്രയത്താൽ നമ്മെ സദാ ദുഃഖിപ്പിച്ചു പോരും. ശരിക്കും ഉചിതനും ഒരു വിശ്വാസിയുമായ ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടിയായി ലഭിക്കുന്ന ആൾക്ക് സമുത്കൃഷ്ട പദത്തിലേക്ക് ഉയരാൻ കഴിയും. അതോടെ ജീവിത വിജയം കൈവരിക്കുകയും ചെയ്യാം. ഇപ്പൊ എന്തായാലും ഒരു ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കണം. അപ്പോഴാണ് നമ്മൾക്ക് ഉന്നതി ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. നിയമങ്ങൾ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ആചരിക്കണം എന്നാണ്. എന്താണത്? മാംസ ആഹാരം ഉപേക്ഷിക്കുക,
പിന്നെ ചൂതാട്ടം ഉപേക്ഷിക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുക, അവിഹിത ബന്ധങ്ങൾ ഉപേക്ഷിക്കുക. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ചോദ്യോത്തരം നോക്കാം അല്ലേ? ആരെ വായിക്കൂ? രാജശ്രീ മാതാജി എവിടെ? ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായവർക്കുള്ള ദൈവീക ഗുണങ്ങൾ. ആ അത് 1 മുതൽ 3 വരെ ശ്ലോകങ്ങളുടെ അതെ വിവർത്തനമല്ലേ മാതാജി? അതെ, അതിന്റെ വിവർത്തനം 26 ഗുണങ്ങളും എഴുതണം. നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. രണ്ടാമത്തെ, ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ഉൾപ്പെടുന്ന 2 വിഭാഗങ്ങൾ, ആസുരം, ദൈവീകം. ഇത് 2 വിഭാഗങ്ങൾ. അതെ. 2 തരം ശുചിത്വം ഏതെല്ലാം? ബാഹ്യമായ ശുചിത്വവും ആന്തരികമായ ശുചിത്വവും. അതെ. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും സാക്ഷി ആരാണ്? പരമാത്മാവ്. പരമാത്മാവ്. അതെ. നരകത്തിന്റെ 3 കവാടങ്ങൾ: കാമം, ക്രോധം, ലോഭം. അതെ. എങ്ങനെയുള്ളവർക്ക് പരിപൂർണതയോ പരമ ലക്ഷ്യപ്രാപ്തിയോ സുഖമോ നേടാൻ സാധിക്കില്ല? ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക്. യമനിയമങ്ങൾ: മാംസാഹാരം ഭക്ഷിക്കുന്നത്, ചൂതാട്ടം, ലഹരി, പിന്നെ അഭിഷിക്കുന്നുണ്ട്. മനുഷ്യ സമൂഹത്തിൽ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. ഒരു വ്യക്തിക്ക് എങ്ങനെ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും? വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ആചാര്യനെ മാർഗദർശിയാക്കിക്കൊണ്ട് ആദ്യം മുതൽക്കേ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചാൽ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും. അതെ. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അതെ, എനിക്കവിടെ പറയാം. 9ാമത്തെ. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ആചാര്യനെ മാർഗദർശിയാക്കിക്കൊണ്ട് ആദ്യം മുതൽക്കേ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചാൽ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും. വഴികാട്ടിയായി നേതാവോ? മാർഗദർശി എന്ന് വെച്ചാൽ വഴികാട്ടിയാണല്ലോ. വഴികാട്ടിയായി ലഭിക്കുന്ന ആൾക്ക് സംസ്കൃഷ്ട പദത്തിലേക്ക് ഉയരാൻ കഴിയും അല്ലെ? വേറെന്തെങ്കിലും ഉണ്ടോ? പ്രഭു പറയോ? സംശയമൊന്നുമില്ല മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി ഇന്നലെ എക്സാം എഴുതിയിട്ടുണ്ട് കേട്ടോ. ഓ ശരി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. റീന മാതാജി മാർക്ക് എടുത്തില്ലേ? എത്രയാണെന്ന്?